സോ സാധാരണ ലിവറിൻ്റെ ഒരു പ്രധാന ഒരു ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലിവറിന് റീജനറേറ്റ് ചെയ്ത് വരാനുള്ള കപ്പാസിറ്റി വളരെയധികമുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളുടെ ലിവറിൻ്റെ ഡാമേജ് ഇനിഷ്യൽ സ്റ്റേജിലൊന്നും അറിയാൻ വലിയ പ്രയാസമാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ലിവറിൻ്റെ ഓൾമോസ്റ്റ് ഒരു 50% ഡാമേജ് ആകുന്നത് വരെ ലിവർ സംബന്ധമായിട്ടുള്ള സിംറ്റംസോ ഒന്നും പലപ്പോഴും കാണാറില്ല. അതാണ് എല്ലാവർക്കും ഉള്ള ഒരു ഇഷ്യൂ. സിംറ്റംസ് കാണാറില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആക്ച്വലി പോയിട്ട് ബ്ലഡ് ടെസ്റ്റ് ചെയ്യുകയോ പലപ്പോഴും ഈവൻ സ്കാൻ എടുത്താൽ പോലും ചിലപ്പോൾ നമുക്ക് അതിനകത്തൊന്നും ഒരു കുഴപ്പം കാണില്ല. അത് ഈ സെയിം റീസൺ, അതായത് ഒന്ന് ലിവറിനെ റീജനറേറ്റ് ചെയ്യാനുള്ള നല്ല കഴിവുണ്ട്, രണ്ടാമത് ലിവറിൻ്റെ 50% വെച്ച് തന്നെ നമുക്ക് ഒരുമാതിരിപ്പെട്ട നമ്മുടെ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റും. ഇപ്പോൾ ലിവറിന് ഒരു 200-250 ജോലി, പ്രധാനപ്പെട്ട ജോലി നമുക്ക് നമ്മുടെ ശരീരത്തിന് വേണ്ടി ചെയ്യുന്നുണ്ട്. അതെല്ലാം ചെയ്യാൻ ഈ ഒരു 50% കൊണ്ട് മിക്കവാറും എല്ലാം ചെയ്യാൻ പറ്റും. അതിലും കൂടുതൽ ഡാമേജ് വരുമ്പോഴേ നമ്മൾ അറിയത്തുള്ളൂ. അങ്ങനെ എല്ലാവരും പറയും, ഡോക്ടർ എനിക്ക് ഇതുവരെ കുഴപ്പമില്ലായിരുന്നു, വളരെ പെട്ടെന്നാണല്ലോ സംഭവിച്ചത്. അത് സത്യം പറഞ്ഞാൽ പെട്ടെന്നല്ല, വർഷങ്ങളായിട്ടുള്ള ഡാമേജാണ്. അപ്പോൾ ഇതാണ് ഈ കാണുന്നതാണ് കരൾ വീക്കം ബാധിച്ച ലിവർ. അപ്പം അങ്ങനത്തെ ഒരു ലിവർ കണ്ടില്ലേ, മൊത്തം ഉരുണ്ടുരുണ്ടിരിക്കുകയാണ്. സാധാരണ നോർമൽ ലിവർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ നല്ല നല്ല സ്മൂത്തായിട്ടിരിക്കും. അപ്പോൾ ഇങ്ങനത്തെ ഒരു ലിവർ മാറി ഇതുപോലാകാൻ വേണ്ടി 8-10 വർഷമെടുക്കും പലപ്പോഴും സാധാരണമായിട്ട്. അപ്പോൾ അങ്ങനെ ആകുന്ന സമയം ഒന്നും നമ്മളതിനെക്കുറിച്ച് നമുക്ക് ഒരു തരത്തിലുള്ള മുന്നറിയിപ്പ് കാണില്ല. അതാണ് എല്ലാവർക്കും ഉള്ള പ്രോബ്ലം. ഇപ്പോൾ വന്ന് കഴിയുമ്പം വളരെ ഒരു അഡ്വാൻസ് സ്റ്റേജിലായിരിക്കും വരുന്നത്. ബാലയ്ക്കും ആ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു, കാരണം ഒരു ആ ഒരു ലേറ്റ് സ്റ്റേജിലാണ് നമ്മൾ അറിഞ്ഞത്. ഇത്തവണത്തെ അഡ്മിഷനിൽ കുറച്ച് മോശമായിരുന്നു, പക്ഷേ അതിന് തരണം ചെയ്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ സ്റ്റേബിളാണ്. ഇപ്പം എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം മദ്യം തന്നെയാണ്, ഡെഫിനറ്റ്ലി. അത് ഓഫ്കോഴ്സ് മദ്യം ഇതിൻ്റെ വളരെയധികം ഡാമേജ് വരുത്തുന്ന ഒരു ഒരു പോയിസനാണ്. പിന്നുള്ള ഒരു കാര്യം, അത് ആർക്കും അറിഞ്ഞൂട, അതായത് മദ്യം കഴിക്കാതെ തന്നെയും ഒത്തിരി പേർക്ക് വരാം. അത് നമ്മുടെ ലൈഫ് സ്റ്റൈലിൻ്റെ പ്രശ്നം കൊണ്ടാണ്. ലൈഫ് സ്റ്റൈലിൻ്റെ പ്രോബ്ലം പ്രധാനമായിട്ടും ഡയറ്റും, മോശപ്പെട്ട ഡയറ്റും, എക്സസൈസ് ഇല്ലാത്തതിൻ്റെ കുഴപ്പം കൊണ്ടാണ് പ്രധാനമായിട്ടുള്ളൊരു കാര്യം. പിന്നെ ഡയബറ്റിസ് ഒരു പ്രോബ്ലമാണ്. ഇതാണ് പ്രധാനമായിട്ടുള്ള 2-3 കാര്യങ്ങൾ. അപ്പം ആൽക്കഹോളിക് ലിവർ ഡിസീസ് ഉണ്ട്, നോൺ ആൽക്കഹോളിക്കും ഉണ്ട്. ഇപ്പം നോൺ ആൽക്കഹോളിക്ക് പറഞ്ഞാൽ ആൽക്കഹോൾ ഒരു തുള്ളി പോലും കഴിക്കാത്ത ആൾക്കാർക്ക് വരാം. ഇപ്പോൾ ഇത് രണ്ടും തമ്മിൽ ഓൾമോസ്റ്റ് ഒരു സിമിലർ പ്രൊപ്പോർഷൻ നമ്മുടെ കേരളത്തിൽ കാണുന്നത്. കാരണം നമ്മുടെ ഡയറ്റും എക്സസൈസ് ഇല്ലായ്മയും ഒരു വളരെ കോമൺ പ്രോബ്ലമാണ്. ഒബീസിറ്റി, അതായത് തടി വയ്ക്കുക എന്നുള്ളത്. ഈ തടി വയ്ക്കുന്നതോടുകൂടി തന്നെ നമ്മുടെ ലിവർ ഫാറ്റി ആകും. കാരണം ഈ കഴിക്കുന്ന എക്സ്ട്രാ, നമ്മൾ ഒരു ഒരു ദിവസം നമുക്കിപ്പം 1000 കാലറി ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ 1200 കാലറി കഴിച്ചു കഴിഞ്ഞാൽ ആ 200 കാലറി നമ്മുടെ ലിവർ അതിനെ മാറ്റി ഫാറ്റാക്കിയിട്ട് സൂക്ഷിക്കണം. അത് ലിവറിന് എക്സ്ട്രാ പണിയാണ്. അടുത്ത ദിവസം 500 കാലറി എക്സ്ട്രാ കഴിഞ്ഞാൽ പിന്നെയും അത് എക്സ്ട്രാ ആയിട്ട് നമ്മുടെ ശരീരത്തിൽ സൂക്ഷിച്ച് വയ്ക്കും. നമ്മളൊരു കുപ്പിയിലിട്ട് നമ്മൾ വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ കുപ്പി നിറയുമ്പോഴത്തേക്കും വെള്ളം വെളിയിൽ പോകും. പക്ഷേ നമ്മുടെ മനുഷ്യ ശരീരം അങ്ങനെയല്ല. ആ എക്സ്ട്രാ വെള്ളം ചേർന്നിട്ട് കുപ്പി വലുതാകും. അപ്പോൾ അങ്ങനെ നമ്മൾ വീർത്ത് വീർത്ത് വരുന്നു. ആ വീർത്ത് വീർത്ത് വരുന്നതിൻ്റെ അർത്ഥം ലിവർ അതുപോലെ ഫാറ്റി ആയിട്ട് വരികയാണെന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ കുറച്ച് കുടവേറ് വെച്ച് കഴിഞ്ഞാൽ തന്നെ അതിൻ്റെ അർത്ഥം ലിവർ ഫാറ്റി എന്ന് പറയും, ഓൾറെഡി ആയിക്കഴിഞ്ഞു. അത് വന്ന് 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 പാവപ്പെട്ട ലിവറിനെ ഇങ്ങനെ ജോലി ചെയ്ത് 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 അവസാനം അത് പറയും എന്നെ കൊണ്ടിനി വയ്യ എന്ന് പറയുന്ന സ്റ്റേജിലാണ് നമ്മൾ അറിയുന്നത്. ബയോഡ കേസിൽ ഒബ്വിയസ്ലി നമുക്ക് ഒത്തിരി അങ്ങോട്ട് തുറന്നു വിട്ട് പറയാൻ പ്രയാസമുണ്ട്. കാരണം അവരുടെ റിലേറ്റീവ്സും അഡ്മിനിസ്ട്രേഷനും എല്ലാം അതിനകത്ത് ഇൻവോൾവ് ആണല്ലോ. എന്നാലും പറയാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാലയ്ക്ക് ലിവർ സംബന്ധമായിട്ടുള്ള അസുഖമായിരുന്നു. അത് നല്ലൊരു ഡാമേജ് വന്നിട്ട് ലിവർ ഫെയിലിയർ പോലത്തെ ഒരു സിറ്റുവേഷൻ വന്നു. അപ്പോൾ അങ്ങനെ റീസെൻ്റായിട്ട് അഡ്മിറ്റ് ആയപ്പോഴത്തേക്കും കണ്ടീഷൻ കുറച്ച് ഒന്ന് മോശമായിരുന്നു. പക്ഷെ അതിൽ നിന്ന് പുള്ളി ഒത്തിരി ബെറ്റർ ആയിട്ടുണ്ട് എന്ന് എനിക്ക് പറയാം. അത് എന്നാലും മിക്കവാറും കരൾ മാറ്റി വയ്ക്കേണ്ട ഒരു സ്റ്റേജ് തന്നെയാണെന്നാണ് തോന്നുന്നത്. സാധാരണ ലിവറിൻ്റെ ഈ പറഞ്ഞതുപോലെ സിറോസിസ് ബാധിച്ചു കഴിഞ്ഞാൽ അതിന് 3 സ്റ്റേജസ് ഉണ്ട്. ഈ സിമ്പിൾ പറഞ്ഞ് ABC, A തുടക്കം പിന്നെ BC അങ്ങനെയാണ് വരുന്നത്. അപ്പോൾ A സ്റ്റേജിൽ പോലും ലിവറിൻ്റെ 50% പോയി. പക്ഷേ പലപ്പോഴും അവർക്ക് ഒരു തരത്തിലുള്ള പ്രോബ്ലം കാണത്തില്ല. അവർ സാധാരണയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യും. സിനിമയിൽ ആക്ട് ചെയ്യാം, കളിക്കാൻ പോകാം, ഇതെല്ലാം പലപ്പോഴും നടക്കും. ആ 50% നിന്ന് പിന്നെ ഓരോ ശതമാനം പോകും തോറും നമുക്ക് അറിഞ്ഞു തുടങ്ങും, പ്രോബ്ലം അറിഞ്ഞു തുടങ്ങും. അപ്പോൾ അത് C സ്റ്റേജ് ആകുമ്പോഴാണ് നമ്മൾ വളരെയധികം മോശമാകുന്നൊരു കണ്ടീഷൻ. അപ്പോൾ ആ C സ്റ്റേജ് പറയുമ്പോഴത്തേക്കും പലപ്പോഴും ഒരു 40% ലിവറേ ഉള്ളൂ. 50% നിന്ന് മാറി 40% ആകുമ്പോഴത്തേക്കും നമ്മൾ വളരെയധികം മോശമാകുന്നൊരു സ്റ്റേജാണ്. അത് ഡീകോമ്പൻസേഷൻ എന്ന് പറയും. പല പല കാര്യം പല പല സയൻസാണത്.
പ്രധാനമായിട്ട് കാണുന്നത് മഞ്ഞ വരും, കണ്ണിൽ മഞ്ഞ വരും, മഞ്ഞപ്പിത്തം വരുന്നത്, വയറിൽ വെള്ളം വരാം, കാലിൽ നീര് വരാം, രക്തം ഛർദ്ദിക്കാം, നമ്മുടെ ബോധത്തിന് ചേഞ്ച് വരാം, എൻകെഫലോപ്പതി എന്ന് പറയാം. ഇങ്ങനത്തെ പല കാര്യങ്ങൾ വരുമ്പോഴാണ് നമ്മളത് ലിവർ മോശമായെന്ന് പറയുന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ അർത്ഥം നമുക്ക് ആ ലിവറിൻ്റെ ഫംഗ്ഷൻ ഇനി ഇമ്പ്രൂവ് ചെയ്യാനുള്ള സാധ്യത വളരെ കുറവാണ്. അങ്ങനെ കുറവായിരിക്കുമ്പോഴത്തേക്കും നമുക്ക് പിന്നുള്ള ഓപ്ഷൻ എന്ന് പറയുന്നതാണ് ലിവർ മാറ്റിവെക്കുന്നത്. അപ്പോൾ അതാണ് ഡീകോമ്പൻസേറ്റഡ് ലിവർ ഡിസീസ് ആകുമ്പോഴത്തേക്കും പിന്നെ പലപ്പോഴും നമുക്ക് ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ മാത്രമേ നമുക്കൊരു പ്രതിവിധിയായിട്ടുള്ളൂ.